Hi friends, Kulavansworld in the material video like a large salam, Tomana, Israel in the Abam number in the Richeria video at Argentina, video the Ken Argentina. The number in the television as you change it, Mulabra, but not the Gay Sanam, the Kiwi in the Brasan, the lad, the son, and the lad, three Gunangalaki or Lana, Kiwi. Up in the number of Kiwi to the autumn, a Kiwi thought of the putte, Kiwi parachon on the two, other which are super achar on Dakana, very video, and upon a video equivalent to another marking three chicken for Namakan Eric Adima Kiwi thought of the ponum, Kiwi thought of the putte, Kiwi parkinum. We parkyaanya cuttu parkyaam. Ammada thotta alla. Well, hunten thotta na. Avada poittu parkyaam. Alla. Ammalu cuttu parkyaam alla. Avre already kibi. Avre aavishethan olla. Avre oru cutti edthu ayiyanya pinnna nama avre parkyathilla. Appa nammakku poi parkyaam. Adu kodappum illa thaa na. Prashnam onnum illa nammakku parkyaanina. Appa angotta na. Nammal ippa povu. Nammal ivada adutha thanneyaanu jol salathu. Adutha thanneyaanu. Appa avada poittu Kiwi parchit, Kiwi da thotta kaadiya ningale. Kiwi parchit, namukku super achar undakkam. Appa nammude video aadiyayittu kaanunnavaru video onnu subscribe cheyanam. Ishtappeduvaana like cheyanam, share cheyanam, comment cheyanam. Nalla nalla videos okke aayittu varunnathayirikkum. Cooking video yum travel video okke aanu njan koodalum nammude channelile cheyyunnathu. Appa kootukarkku okke aayichu kodukka video ellarum marakka subscribe cheyyuka. Appa namukku nere Kiwi thottathilekku povom. Povunna vazhikkulla kaazhchalonnu njan kaanikkunnu. Nammal ottiri poyittulla vazhikalokke thanneyanu pazhaya ente udara video okkathu. Appa namukku nere thottathinte avade chennittu നേരെ തോട്ടത്തിലെ കാഴ്ചകൾ കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാക്സിമം പറിക്കാൻ പറ്റുന്ന അത്രത്തോളം പറിച്ച് നമുക്ക് അച്ചാർ സൂപ്പർ ഒരു അച്ചാർ ഇടാം. ഓക്കെ, നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഇത് കിട്ടുവാണെങ്കിൽ, നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടാൻ വകുപ്പുണ്ടെങ്കിൽ അത് പറിച്ച് അച്ചാറാണ്. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഓൾറെഡി ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അപ്പം നേരെ കിവി തോട്ടത്തിൽ വെച്ചിട്ട് കാണാം. ഓക്കെ, Kiwi color. Kiwi color. Kiwi color. Kiwi color. Kiwi color. Kiwi color. Kiwi or start the thing to condone at the third and the title for auto. Okay, Yanning in a phone. Okay, I'm going to read the YouTube in the idea. Burn it. For our tea, you do it in apple. What time I'm going to an apple subscriber would hear you? Variety content, variety sanangala. I can't tell how much you married in the sun. I'm not a cooling gun, I can't do it. I'm a good tool. Okay, Panamala Parchono on the Kiwi Achara Damendi Shaktamaya Erinodrigiana Shaktamaya Kiwi Erinodrigiana. Kiwiyude തൊലിയൊക്കെ വെട്ടി സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രണ്ട് ജാങ്കോസുകളാണ് ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കിവി അരിയൽ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പണ്ട് കാലത്തൊക്കെ കല്യാണത്തിൻ്റെ തലേദിവസം നമ്മൾ എല്ലാം അരിയുന്ന പോലെയാണ് ഇവിടെ കിവി അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കിവിയല്ല, ഇത് മീനാണ്. കിവി ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആഹാ, കുറേ ഉണ്ട്, ടൈം എടുക്കും, സമയം എടുക്കും. ഇവിടെ അരിഞ്ഞതിരിപ്പുണ്ട്, കാണിക്കാം. നമ്മൾ അരിഞ്ഞരിഞ്ഞ് കൂട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം അരിയണം. നമ്മുടെ മാങ്ങയുടെ തൊലി അരിഞ്ഞ് വെച്ചേക്കുന്ന പോലെയുണ്ട്. ഇരുട്ടായതുകൊണ്ട് രാത്രിയിലാണ് അരിയുന്നത്. അതെ, എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ഒക്കെ അരിഞ്ഞോണ്ടിരിപ്പുണ്ട്. ഓക്കെ, ഇനി അരിഞ്ഞു കഴിഞ്ഞിട്ടുള്ള പരിപാടികൾ കാണാം നമുക്ക്. ഇപ്പൊ നമ്മുടെ അവക്കാഡോ തൊടിയെല്ലാം ചെത്തി. അവക്കാഡോ അല്ലല്ലോ, കിവി. യെസ്, കിവി. കിവിയുടെ തൊലിയൊക്കെ ചെത്തി നമ്മൾ കണ്ട അരിഞ്ഞോണ്ടിരിക്കുകയാണ്. പെട്ടപ്പെട്ടാണ് നമ്മൾ അരിയുന്നത്. നമ്മൾ മാങ്ങ ചെത്തുന്ന പോലെയാണ്. സൂപ്പർ സാധനമാണ് നമ്മുടെ മിസ്റ്റർ ഡോൺ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ഉള്ളി ഇത് ഡോണിൻ്റെ ക്രിയാക്ഷമാണ്. അരിഞ്ഞ് കൂട്ടി തള്ളുക. ഇഞ്ചി, വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞു. ഇനി ഇഞ്ചിയുടെ, ഇഞ്ചിയാണ് വേണ്ടത് നമുക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയാണ് മെയിനായിട്ട് വേണ്ടത്. ഇഞ്ചിയുടെ തൊലികളായിരുന്നു. കിവി അരിഞ്ഞ് കൂട്ടി വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് തള്ളി വെച്ചിട്ടുണ്ട്. ടാം പോലെ കിവി 5 കിലോയോളം കിവി. ഓക്കെ, നമ്മുടെ വാഴയ്ക്ക വെട്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുരു വാഴയ്ക്ക വെട്ടി അരിഞ്ഞ് തോരണ വെച്ചേക്കുന്ന പോലെയുണ്ട്. വയറലടിക്കുന്നു. അപ്പം നമ്മൾ അച്ചാറിലേക്കുള്ള എണ്ണ ഒഴിക്കുകയാണ്. എണ്ണയിൽ നമുക്ക് തുടങ്ങാം പരിപാടി. അത് കാണിക്കാൻ പറ്റത്തില്ല. അടുത്ത നമ്മൾ ഇതിൻ്റെ അത്തോട്ട് കടുക് ഇടുകയാണ്. കടുക് കുറേ ഉണ്ട് സാധനം. അതുകൊണ്ട് നമ്മൾ നായായിട്ട് കടുക് ഇടുന്നുണ്ട്. അടുത്തതായി നമ്മൾ ഉലുവയാണ് ഇടുന്നത്. ഉലുവ നമ്മൾ കടുകിട്ടു, ഉലുവ ഇട്ടു. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയോ സാധനം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് കരിയാപ്പിലും കൂടെ ഇടണം. എന്നിട്ട് ശരിക്കും ഒന്ന് വഴറ്റിയെടുക്കണം. ഉപ്പിടണം. അപ്പോൾ നമുക്ക് ലാസ്റ്റ് മിക്സ് ചെയ്യാനായിട്ട് ഇട്ടാൽ മതി. ഇപ്പോൾ നമുക്ക് ശരിക്കും വഴറ്റിയെടുക്കണം. നമ്മൾ കുറച്ച് കരിയാപ്പില ഇടുവാണ്. ഇതിൻ്റെ മുകളിൽ നല്ല കട്ടിക്കിടണം. നല്ല പച്ച കരിയാപ്പില, നല്ല പച്ച കരിയാപ്പില. ഇത് തണ്ട് ഞാൻ അറച്ചങ്ങോട്ട് ഇടുക. നമ്മുടെ ഈ സാധനം കൂടുതലുണ്ട്, അതുകൊണ്ട് നല്ല രീതിയിൽ കരിയാപ്പില കിടക്കട്ടെ. കാശ്മീരി പൊടിയാണ്, കാശ്മീരി മുളക് പൊടി. അരക്കിലോട് ഇടുന്നുണ്ട്. കഴിഞ്ഞിട്ട് കുറച്ച് എരിവുള്ള മുളക് പൊടി കൂടി വെക്കണം. അതെല്ലാം മിക്സ് ചെയ്തിടണം. നമ്മുടെ കയ്യിൽ കിവി ഒരു 6-7 കിലോ ഉണ്ട്. അരക്കിലോ പൊടി, അരക്കിലോ എരിവില്ലാത്ത പൊടി, ഇത് അര കിലോ ഒരു വെള്ളം പൊടിയും കൂടിയാണ് ഇടുന്നത്. കുറച്ച് അച്ചാറ് പൊടിയാണ്, ശർക്കര കൂടെ ഇടുന്നുള്ളൂ, പാക്കറ്റിൻ്റെ പകുതി. ഓക്കെ, ഇനി നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിക്കുവാണ്. വിനാഗിരി ഒരു കുപ്പി ഒഴിക്കുവാണ്. വിനാഗിരി ശകലം വെള്ളം കൂടെ മിക്സ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. പിന്നെ ശകലം പുളിയൊക്കെ കുറച്ച് കൺട്രോളായിട്ട് കിട്ടും. വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ശരിക്കും ഒന്ന് ഇളക്കാം. ചെറുതായിട്ട് കാണിക്കും. അച്ചാറിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ മസാലയൊക്കെ വേണ്ട റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മളത് മിക്സ് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്യാം.
ഓക്കെ. ഓക്കേ, അപ്പം ഇതിലൂടെ ഇനി മിക്സ് ചെയ്യണം. നമുക്ക് ശരിക്കും മിക്സ് ചെയ്യാം. ഇങ്ങോട്ട് ഇട്ടിട്ട് ഓക്കെ. പിന്നെ ഞങ്ങളുടെ ഈ പുറകിൽ കാണുന്നത് ഞങ്ങളുടെ ഏക തോട്ടമാണ്, ഞങ്ങളുടെ ഇസ്രായേലിലെ കൃഷിത്തോട്ടം. ഞങ്ങളുടെ പുറകിൽ കാണുന്നത് തക്കാളി, ഇത് പയറത്തിന് പയറിന് തടയിട്ടേക്കുന്ന മുളക് എല്ലാം ഉണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ശരിക്കും ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ സാധനം അവൈലബിൾ ആയിട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല രസമാണ് കഴിക്കാൻ. ചെറിയൊരു മധുരവും പുളിയൊക്കെ ആയിട്ട് നല്ല കഴിക്കാൻ, നല്ല രുചികരമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പം ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കണം, കമൻ്റ് ഇടണം. പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ടോമാണ് ഇസ്രായേലിൽ നിന്ന് സൈനിങ് ഔട്ട് ഫ്രം കുളവൻസ് വേൾഡ്. ബൈ ബൈ.